ഇത് വെച്ചിട്ട് നമ്മൾ ഡ്യൂഡിക്ക് ഒരു എക്സലന്റ് എക്സ്ട്രാ ഓർഡിനറി സാധനം കൊടുക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ ഡ്യൂഡിനെ വിളിച്ചിട്ട് അവളെ പോസ് ആക്കും, റിമോട്ട് കൊണ്ട് പോസ് ആക്കിയതിന് ശേഷമാണ് ഈ ഒരു സംഭവം മൊത്തം വെക്കട്ടെ. തുടങ്ങിയല്ലേ ഇതാണ് ഗൈസ് നമ്മൾ ഇത്രയും നേരം എഫേർട്ട് എടുത്ത ഡ്യൂട്ടിക്ക് കൊടുത്ത പണി. ഞാനും മമ്മിയോട് ഇതാ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട് ഞങ്ങളെ നോക്കിക്കാല്? ഒന്ന് പൊട്ടിച്ചെന്നാലേ ഒന്ന് കാണല്ലോ, ഒന്ന് പൊട്ടിക്ക്. അല്ലാ, ഇവള് വിചാരിച്ച 20 കട്ട്ലൈറ്റിന്റെ പല ഉണ്ട് കേട്ടോ. നമ്മളെ ഫ്രണ്ട്ഷിപ്പ് മറക്കരുത്. ഇവിടത്തെ കഴിഞ്ഞു ഗൈസ്, വിചാരിച്ച മാരില്ലട്ടോ. ഇവിടെ മൊത്തം കഴിച്ചു കേട്ടോ. ലെവൽ ഒരു കില്ലാടി തന്നെ. ഞാൻ എന്റെ ബ്രദറാന്നുള്ള കാര്യം നീ മറന്നു പോകുന്നു പല സമയങ്ങളിലും.